हाई फ्रेंड्स विंडो एजुविन्दे भरणघटनयुमायि बंधप्पेट्ट अडुत्त वीडियोयिलेक्क स्वागतम पंचायत राज नमुक्क ओन्नुकूडि विशदमायि पठिक्कां पंचायत राज आद्यमायि नडप्पिलाक्किय संस्थानं हरियाण राजस्थान केरळम आंध्रप्रदेश एतान नम्मळ नेरत्ते पठिच्चु पंचायत राज आद्यमायि नडप्पाक्किय संस्थानं राजस्थानाण जवाहरलाल नेहरु पंचायत राज उद्घाटन आक्टोबर रान जवाहरलाल नेहरु पंचायत राज उद्घाटन अक्टोबर रु गांधी जयंती ग्राम स्वयं भरण वे अलग ग्राम स्वयं पर्याप्त ग्राम ऐसी कूड़ा इंज्य प्रवर्तन अग्रह गांधी आ गांधी जयंती दिन तुम्हें पंचायत राज राजस्थान उद्घाटन पंचायत राज संविधान नीवल वह इंडिया रामा संस्थान अब आंध्र प्रदेश आद्य दक्षिण संस्थान आंध्र प्रदेश पंचायत राज संविधान नीवल वह इंडिया रामा संस्थान ऐसा आंध्र प्रदेश आद्य दक्षिण संस्थान ऐसा आंध्र प्रदेश त्रितल पंचायत राज संविधान इंडिया नीवल वरा कारण कमिटी त्रितल पंचायत राज संविधान इंडिया नीवल वरा कारण कमिटी बलवंत राय मेहता कमिटी इवे नोकू त्रितलम मूं तलंगा पेरल मूं बलवंत राय मेहता मूं अलम त्रितल पंचायत राज संविधान इंडिया नीवल वरा कारण कमिटी बलवंत राय मेहता कमिटी इधर त्रितलम त्रितलम त्रितल पंचायत वरा कारण कमिटी ओके अड़ेल पंचायत राज संविधान नमुक मनस पंचायत राज पिताव पंचायत राज त्रितल पंचायत राज संविधान कमिटी पंचायत राज पिताव अब बलवंत राय मेहता त्रितल पंचायत संविधान द्विदलमा की परिष्करण शुपारश कमिटी अद मेहत पक्षे अशोक मेहत अशोक मेहता कमिटी अव रू आती अशोक मेहता कमिटी अवे रू इ बलवंत राय मूं वे त्रितल इतना रू पेरे द्विदल एलुपू कमिटी ऑन पंचायत राज इंस्टिट्यूशन अद अशोक मेहता कमिटी कमिटी ऑन पंचायत राज इंस्टिट्यूशन ऐसी कमिटी अशोक मेहता कमिटी द्विदल कमिटी ग्राम सभा पंचायत राज संविधान अस्थान ग्राम सभा पंचायत राज संविधान अस्थान पंचायत राज अस्थान निका ग्राम सभा ग्राम विकसन पद्धति तैयार ग्राम विकसन पद्धति तैयार ग्राम सभा ग्रामसभा प्रतिपादिक भरणघटना वकुप ओर्तुच मरकू नापत्मू ग्राम सभये कुछ प्रतिपादिक भरणघटना वकुप ऐसा इरूटी नापत्मू पंचायत राजे कुछ प्रतिपादिक वकुप नापद पंचायत राजे कुछ प्रतिपादिक वकुपेदान नापद ग्राम सभा ग्राम सभा एवुपति मूंद भरणघटना भेदगति कूड़िया नीवल वरुद ग्राम सभा विवाम आगे अंग पाल क्वाम तक मेची ग्राम सभा विो अने अंप शतम अंग क्वाम ग्राम सभये कुछ प्रतिपादिक भरणघटना वकुप इरूटी नापत्मू पंचायत कुछ वकुप नापद एवुपति भरणघटना भेदगति ग्राम सभा अब पंचायत वरुद ग्राम सभा विूट नाटे ग्राम सभा विरा वार्ड मेबर अलग वार्ड मेबर को वे वीटलैती विूट ग्राम सभ्य अध्यक्ष आर पंचायत प्रसडेंट रूमिपक ग्राम सभा विूट वार्ड मेबर आने ग्राम सभ्य अध्यक्ष पंचायत प्रसडेंट
ഇന്ത്യയിൽ ഗ്രാമസഭാ വർഷമായി ആഘോഷിച്ചത് 1999 2000 മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് മണ്ഡൽ പഞ്ചായത്ത് ആ ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റിയാണ് അതായത് ദ്വിതലമാക്കിയാൽ മതി ത്രിതല പഞ്ചായത്ത് വേണ്ട ദ്വിതല പഞ്ചായത്ത് മതി എന്ന ആശയം മുന്നോട്ട് വെച്ച അശോക് മേത്ത തന്നെയാണ് മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി EMS ആണ് അശോക് മേത്ത കമ്മിറ്റിയിൽ ആരായിരുന്നു അംഗമായിരുന്നത് അംഗമായിരുന്ന മലയാളി EMS ആണ് ജില്ലാ പഞ്ചായത്ത് മണ്ഡൽ പഞ്ചായത്ത് എന്നിവയാണ് അശോക് മേത്ത കമ്മിറ്റി ശുപാർശ ചെയ്തത് അശോക് മേത്ത കമ്മിറ്റി ശുപാർശ ചെയ്തത് ജില്ലാ പഞ്ചായത്തിനും മണ്ഡൽ പഞ്ചായത്തിനുമാണ് പഞ്ചായത്ത് രാജിന്റെ പ്രവർത്തനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി 1985 പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച കമ്മിറ്റിയാണ് GVK റാവു കമ്മിറ്റി ഇനി പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച കമ്മിറ്റി നിങ്ങൾക്കറിയാലോ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ പണ്ട് പ്രധാനമന്ത്രിമാരായിരുന്നു ഇപ്പൊ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്നു അതുകൊണ്ട് അദ്ദേഹം പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ ആയിട്ടുണ്ടായിരിക്കും അങ്ങനെ ഓർത്തു വെച്ചാൽ മതി പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച കമ്മിറ്റി പഞ്ചായത്ത് രാജിന്റെ പ്രവർത്തനങ്ങൾ നവീകരിക്കാൻ വേണ്ടി പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച കമ്മിറ്റി ആ റാവുവിനെ ഇവിടെ ഓർത്തു വെക്കുക അപ്പൊ GVK റാവു കമ്മിറ്റി അപ്പൊ നമുക്ക് നമ്മള് കമ്മിറ്റികൾ മൂന്നെണ്ണമായി പ്രധാനമായത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ത്രിതല പഞ്ചായത്ത് സംവിധാനം ശുപാർശ ചെയ്തത് ദ്വിതല സംവിധാനം ശുപാർശ ചെയ്ത കമ്മിറ്റി അശോക് മേത്ത തന്നെയാണ് കമ്മിറ്റി തന്നെയാണ് കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നറിയപ്പെടുന്നത് എന്നാൽ പ്ലാനിംഗ് കമ്മീഷൻ പഞ്ചായത്ത് രാജിന്റെ പ്രവർത്തനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി നിയോഗിച്ച കമ്മിറ്റി GVK റാവു കമ്മിറ്റി ഇനി മറ്റൊരു കമ്മിറ്റിയാണ് LM സിംഗി ഈ LM സിംഗി കമ്മിറ്റിയെ നിയമിച്ച പ്രധാനമന്ത്രി എന്ന് പറയുന്നത് രാജീവ് ഗാന്ധിയാണ് LM സിംഗി കമ്മിറ്റിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട് ഏക പൗരത്വത്തെ കുറിച്ച് നിർദ്ദേശിച്ച കമ്മിറ്റി LM സിംഗി കമ്മിറ്റിയാണ് പഞ്ചായത്തുകളുടെ രൂപീകരണത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 40 എന്നാൽ ഗ്രാമസഭയെ കുറിച്ച് പറയുന്ന അനുച്ഛേദം മറക്കണ്ട 243 ആണ് 246 അറിയാലോ തൊട്ടടുത്ത അനുച്ഛേദം മറന്നു പോകരുത് ലിസ്റ്റുകളെ കുറിച്ച് മൂന്ന് തരം ലിസ്റ്റുകളെ കുറിച്ച് പറയുന്ന അനുച്ഛേദമാണ് 246 ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ് നമുക്കറിയാം ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലവിൽ വരുന്നത് 1882 അല്ലെ 1-2 തുടക്കിടുന്നത് 1-2 അല്ലെ 1882 റിപ്പൺ പ്രഭുവിന്റെ പ്രഖ്യാപനത്തോടെ വിളംബരത്തോടെയാണ് ഇതുപോലെ നമ്മൾ ഓർത്തു വെക്കണം ഇന്ത്യ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു മൂവ്മെന്റ് വരുന്നത് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമാണ് പ്രാദേശികമായ സഹകരണത്തോടുകൂടി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ള കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം അതും വരുന്നത് 1-2 തന്നെയാണ് 1952 ഓർത്തു വെക്കാൻ എളുപ്പമുള്ളതാണ് 1882 റിപ്പൺ പ്രഭുവിന്റെ പ്രഖ്യാപനത്തോടുകൂടിയാണ് ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കമിടുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് റിബൺ എന്ന് ഓർത്തു വെച്ചാൽ മതി ഒരു കെട്ടിടം നോക്കി ഉദ്ഘാടനം ചെയ്യുമ്പോൾ റിബൺ വേണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് റിബൺ ഉണ്ടായിരുന്നു ഓർത്തു വെക്കുക 1882 പ്രാദേശിക ഗവൺമെന്റുകളെ ശക്തിപ്പെടുത്തുക രാജ്യത്തുടനീളമുള്ള എല്ലാ തദ്ദേശ ഗവൺമെന്റുകളുടെ ഘടനയിലും പ്രവർത്തനത്തിലും ഒരു ഏകീകൃത സ്വഭാവം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ വന്ന ഭരണഘടനാ ഭേദഗതികൾ ഏതെല്ലാമാണ് പ്രാദേശിക ഗവൺമെന്റുകളെ ശക്തിപ്പെടുത്തുക രാജ്യത്തുടനീളമുള്ള എല്ലാ തദ്ദേശ ഗവൺമെന്റുകളുടെ ഘടനയിലും പ്രവർത്തനത്തിലും ഒരു ഏകീകൃത സ്വഭാവം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ വന്ന ഭരണഘടനാ ഭേദഗതികൾ 73-74 ഭരണഘടനാ ഭേദഗതികളാണ് അതിൽ 73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജിനെ കുറിച്ചും 74-ാം ഭരണഘടനാ ഭേദഗതി നഗരപാലിക ബില്ലിനെ കുറിച്ചുമാണ് പറയുന്നത് 1992 ഭരണഘടനാ ഭേദഗതികൾ വരുന്നത് അതിനി 11-ഉം 12-ഉം പട്ടികകൾ ശ്രദ്ധിക്കുക 11-ാമത്തെ പട്ടികയിലാണ് പഞ്ചായത്തുകളുടെ അധികാരം ഉൾപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെ 29 വിഷയങ്ങളുണ്ട് 11-ാമത്തെ പട്ടികയിൽ എത്ര വിഷയങ്ങളുണ്ട് 21-9 വിഷയങ്ങളുണ്ട് 11-ാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങൾ 29 ഗോത്രവർഗ പ്രദേശങ്ങളെ കൂടി ഉൾപ്പെടുത്തി പഞ്ചായത്ത് സമ്പ്രദായത്തിന്റെ വ്യവസ്ഥകൾ ഈ പ്രദേശത്തിലേക്കും കൂടി വ്യാപിച്ചുകൊണ്ട് നിയമം പാസാക്കിയ വർഷം 1996
പതിനൊന്നാം പട്ടികയാണ് പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളും ഉൾപ്പെടുത്തിയിരിക്കുന്ന പട്ടിക. 29 വിഷയങ്ങളുണ്ട്, നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ട്. കുടുംബക്ഷേമം, സാമൂഹ്യക്ഷേമം, അതുപോലെ തന്നെ നമുക്ക് ചെറുകിട ജലസേചന പദ്ധതികൾ, കുടിവെള്ളം, ഭവന നിർമ്മാണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ചുമതലയാക്കി കൊടുത്തിട്ടുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം, അങ്ങനെ 29 കാര്യങ്ങൾ പതിനൊന്നാം പട്ടികയിലുണ്ട്. എന്നാൽ കൺകറന്റ് ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് പറയുന്നത് നിങ്ങൾക്ക് 7 ഭാഗത്തിലാണ് എന്ന് ഓർത്തു വെക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം 21 വയസ്സാട്ടോ. പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ പ്രധാനമന്ത്രി നരസിംഹറാവു ആണ്. പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ പ്രധാനമന്ത്രി ആരാണ്? നരസിംഹറാവു ആണ്. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് 73 ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 1993 ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത്. 1993 ഏപ്രിൽ 24 ഏപ്രിൽ 24 മറക്കണ്ട. പഞ്ചായത്ത് ദിനം എന്നറിയപ്പെടുന്നത് ഏപ്രിൽ 24. നോക്കൂ, ഗ്രാമസഭയെ കുറിച്ച് പറയുന്ന ഭരണഘടനാ ഭേദഗതി 243A ആണ്. അവിടെയുണ്ട് ഒരു 24, കണ്ടോ? ആ 24 ഉണ്ട്. ഓക്കെ, 243A ആണ്, അവിടെ വരുന്നുണ്ട് 24. ഏപ്രിൽ 24 ഏപ്രിൽ 24 എന്ന് പറയുമ്പോ അവിടെ നോക്കിയാ മതി, 3, 4, 2, 4 എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ അവിടെ ഓർത്തു വെക്കാൻ എളുപ്പമാണ്. പഞ്ചായത്തുകൾ നിലവിൽ വരുന്നത് 1952. 1, 2 എന്താ? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു ഡെവലപ്മെന്റ് എന്താണ്? യഥാർത്ഥത്തിൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇത് പഞ്ചായത്തുകൾ നിലവിൽ വരുന്നു. അപ്പോ 1, 2, 3, 4 ഓർത്തു വെക്കാൻ എളുപ്പമുണ്ടല്ലോ. 1, 2, 3, 4 ഒന്നും രണ്ടും എന്താണ്? 1952 ആര് വരുന്നു? കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വരുന്നു. 3, 4 എന്താണ്? 3, 4 എന്ന് പറയുമ്പോ 1993 വരുന്നത് അവസാനം 3 ഏപ്രിൽ മാസത്തിലാണ്. ഇനി വീണ്ടും നമ്മൾ 24 കൊടുക്കുന്നു. ആ 24 എന്ന് പറയുന്നത് എന്താണ്? വളരെ പ്രധാനപ്പെട്ടതാണ്. ആ 24 എന്ന് പറയുന്നത് നമുക്കറിയാം ദിനമാണ്. അപ്പൊ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട 1, 2, 3, 4 എന്നുള്ള നമ്പറുകൾ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. 243A ആണ് എന്തെന്ന് പറയുന്നത്? 243A ആണ് ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട വകുപ്പ്. 243A അവിടെയുണ്ട് 2, 3, 4. 1882 ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരുന്നത്, അവിടെയുണ്ട് 1, 2. 1952 കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വരുന്നത്, അവിടെ ഉണ്ട് 1, 2. പഞ്ചായത്തുകളെ കുറിച്ച് പറയുന്ന വകുപ്പ് 40, അവിടെ ഉണ്ട് 4. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വരുന്നത് എത്രാം തീയതിയാണ്? ഏപ്രിൽ 24 കണ്ടോ? 2, 4. ആ പഞ്ചായത്ത് രാജ് നിയമം വന്ന ഏപ്രിൽ മാസം എന്നും പറയുന്നത് 4. അപ്പോ 3, 4, 2, 4 എന്ന് ഓർത്തു വെച്ചാൽ മതി. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് 3, 4, 2, 4 1993 ഏപ്രിൽ 24 തീയതി 73 ഭരണഘടനാ ഭേദഗതിയിലൂടെ. മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് 1993 ജൂൺ 1 മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് 1993 ജൂൺ 1. കേരള പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് 1994 ഏപ്രിൽ 23. കേരള ത്രിതല പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വരുന്നത് 1994 ഏപ്രിൽ 23. കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് രാജ് നിയമം, അതും എളുപ്പമുണ്ട്. എളുപ്പം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പഞ്ചായത്ത് രാജ് നിയമം, പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ഏപ്രിൽ 23 നും 24 ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ 24 കണ്ടോ? നേരത്തെ നമ്മൾ പറഞ്ഞു പഞ്ചായത്ത് രാജ് നിലവിൽ വരുന്നത് 1993 ഏപ്രിൽ 24.
അതിനു മുമ്പ് ഫെബ്രുവരി 19 ആയിരുന്നു ഈ ഏപ്രിൽ 24 ആണ് പഞ്ചായത്ത് രാജ് ദിനമായിട്ട് ആഘോഷിക്കുന്നത് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ ഏറ്റവും താഴത്തെ തലം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്താണ് ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന തലം എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ് കേരള മുനിസിപ്പാലിറ്റി നിയമം കേരള മുനിസിപ്പാലിറ്റി നിയമം 1994 മെയ് 30-നാണ് നിലവിൽ വന്നത് കേരളത്തിലെ മുനിസിപ്പാലിറ്റി നിയമം എന്നാണ് നിലവിൽ വന്നത് 1994 30 കേരള പഞ്ചായത്ത് രാജ് നിയമം കേരള പഞ്ചായത്ത് രാജ് നിയമം 1994-ലാണ് പാസാക്കുന്നത് കേരള പഞ്ചായത്ത് രാജ് നിയമം 1994-ൽ പാസാക്കിയപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നത് സിടി അഹമ്മദ് അലിയാണ് വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി നഗരസഭകളിൽ നഗരങ്ങളിൽ അറിയപ്പെടുന്നത് വാർഡ് സഭ എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നതും വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും നേതൃത്വം നൽകുന്നത് ആരാണ് വാർഡ് മെമ്പറാണ് ഇനി നമുക്ക് കമ്മിറ്റികളെ കുറിച്ച് പഠിക്കാം നമ്മൾ ഒരു കമ്മിറ്റിയിൽ നിന്നാണ് തുടങ്ങിയത് പഞ്ചായത്ത് രാജ് പി കെ തുങ്കൻ നമുക്കറിയാം പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ പദവി നൽകണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് പി കെ തുങ്കൻ കമ്മിറ്റി ഇവിടെ ചോദിച്ചുള്ളത് ചെയർമാൻ ഓഫ് ദ പാർലമെന്ററി കൺസൾട്ടീവ് കമ്മിറ്റി വിച്ച് റെക്കമെൻഡഡ് ദ പഞ്ചായത്ത് കൺഫേർഡ് എ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് ഇതേ ചോദ്യമാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് 2018 ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓർത്തു വയ്ക്കുക സെക്രട്ടറിയേറ്റ് അസിസ്റ്റന്റിന് അല്ല സോറി പ്ലസ് ടു പ്രിലിംസിന് ചോദിച്ച ചോദ്യമാണ് ഏതാണത് പി കെ തുങ്കൻ തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് ഭരണഘടനാ പദവി നൽകണമെന്ന് പറഞ്ഞത് പി കെ തുങ്കനാണ് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മീഷനുകൾ എന്ന് ഓർത്തു വെച്ചോളൂ 1956-ലാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ നമ്മൾ പഠിച്ചു ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മീഷനാണ് ബൽവന്ത് റായ് മേത്ത കമ്മീഷൻ എന്ന് പറയുന്നത് ബൽവന്ത് റായ് മേത്ത തന്നെയാണ് പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നും അറിയപ്പെടുന്നത് അടുത്തത് സന്താനം കമ്മീഷനാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ധനകാര്യങ്ങൾ സംബന്ധിച്ച പഠനം നടത്താൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് സന്താനം കമ്മീഷൻ നോക്കൂ സന്താനത്തിൽ ഒരു ധനമുണ്ട് സന്താനം ഒരു ധനമുണ്ട് ധനകാര്യങ്ങൾ സംബന്ധിച്ച പഠനം നടത്താൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് ധനം സന്താനം കണ്ടുവോ സന്താനം കമ്മീഷനാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ധനകാര്യങ്ങൾ സന്താനത്തിൽ ഒരു ധനമുണ്ട് അടുത്തത് സാദിഖലി കമ്മീഷനാണ് രാജസ്ഥാനിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ഉണ്ടായ പരാജയ കാരണങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് സാദിഖ് അലി കമ്മീഷൻ രാജസ്ഥാനിലാണ് അവിടെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ എന്തുണ്ടായി ഒരു പരാജയം ഉണ്ടായി 1959 പഞ്ചായത്ത് രാജ് തുടങ്ങിയെങ്കിലും രാജസ്ഥാനിൽ വലിയ പരാജയമായിരുന്നു ആ പരാജയത്തെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് സാദിഖ് അലി കമ്മീഷൻ അശോക് മേത്ത കമ്മീഷൻ നമ്മൾ പഠിച്ചു ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഉന്നമനത്തിനായി പഠനം നടത്തി നിർദ്ദേശങ്ങൾ നൽകാൻ ജനതാ ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷനാണ് കമ്മീഷൻ ഓൺ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നും അറിയപ്പെടുന്നത് ഏതാണ് ഈ അശോക് മേത്ത കമ്മീഷനാണ് അശോക് മേത്ത കമ്മീഷനാണ് ദ്വിതല സംവിധാനമാക്കാൻ ത്രിതലം വേണ്ട ദ്വിതലം മതി എന്ന് പറയാൻ പറഞ്ഞത് ജനതാ ഗവൺമെന്റ് ആണ് നിയോഗിച്ചത് അശോക് മേത്ത കമ്മീഷനെ അശോക് മേത്ത കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി EMS ആണ് അടുത്താണ് LM സിംഗി കമ്മീഷൻ രാജീവ് ഗാന്ധി ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷനാണ് LM സിംഗി ഏക ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏക പൗരത്വം അത് നിർദ്ദേശിച്ച ആളും LM സിംഗിയാണ് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഇപ്പൊ സാദിഖ് അലി കമ്മീഷൻ രാജസ്ഥാനിലുള്ള പഞ്ചായത്തുകളുടെ പരാജയത്തെ കുറിച്ച് പഠിച്ചു എങ്കിൽ LM സിംഗി കമ്മീഷൻ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായി രാജീവ് ഗാന്ധി ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷനാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ആദ്യമായി ഭരണഘടന വിധേയമാക്കണമെന്ന് ഭരണഘടനയ്ക്ക് ഭരണഘടന പദവി നൽകണമെന്നല്ല ഭരണഘടന വിധേയമാക്കണമെന്ന് നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷനാണ് വി എൻ ഗാഡ്ഗിൽ
ഇയം ഗാർഗിൽ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ എങ്ങനെ കാര്യക്ഷമമായി നടപ്പാക്കാം എന്നതിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് ഇയം ഗാർഗിൽ കമ്മീഷൻ. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ എങ്ങനെ കാര്യക്ഷമമായി നടപ്പിലാക്കാം എന്നതിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? അത് വി എൻ ഗാഡ്ഗിൽ കമ്മീഷനാണ്. പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകുന്നതിന് വേണ്ടിയുള്ള ബില്ലിന്റെ കരട് തയ്യാറാക്കിയത് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് എന്നും കൂടി ഓർത്തു വയ്ക്കുക. കമ്മിറ്റി ഓൺ പഞ്ചായത്ത് റാഷണലൈസേഷൻ ഓഫ് പഞ്ചായത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് അത് വി ആർ റാവു ആണ്. വർക്കിംഗ് ഗ്രൂപ്പ് ഓൺ പഞ്ചായത്ത് ആൻഡ് കോപ്പറേറ്റീവ്സ് എന്ന് പറയുന്നത് എസ് ഡി മിശ്രയാണ്. സ്റ്റഡി ടീം ഓൺ പഞ്ചായത്ത് രാജ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് വി ഈശ്വരനാണ്. സ്റ്റഡി ടീം ഓൺ നായ പഞ്ചായത്ത് ജി ആർ രാജഗോപാലനാണ്. സ്റ്റഡി ഓൺ പൊസിഷൻ ഓഫ് ഗ്രാമസഭ ഇൻ പഞ്ചായത്ത് രാജ് മൂവ്മെന്റ് ആർ ആർ ദിവാകരനാണ്. സ്റ്റഡി ഓൺ പഞ്ചായത്ത് രാജ് ഫിനാൻസസ് ധനം ധനകാര്യം കെ സന്താനമാണ്. കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് ഇലക്ഷൻസ് എന്ന് പറയുന്നതും സന്താനമാണ്. ഇലക്ഷനും ധനവും സന്താനമാണ്. ഗ്രാമസഭ ദിവാകരനാണ്. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. സ്റ്റഡി ഓൺ നായ പഞ്ചായത്ത് സി ആർ ജി ആർ രാജഗോപാലാണ്. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഭരണഘടനയുടെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. കമ്മിറ്റി ഓൺ പഞ്ചായത്ത് രാജ് ട്രെയിനിങ് സെന്റേഴ്സ് ജി രാമചന്ദ്രനാണ്. ഓക്കെ, അപ്പൊ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ക്ലാസ് അവസാനിച്ചു. അതുപോലെ തന്നെ പ്ലസ് വൺ പ്രിലിമിനറി സ്റ്റേജ് വൺ 2022 കഴിഞ്ഞു. ഇനി നമ്മള് പ്ലസ് ടു തലത്തിലുള്ള പരീക്ഷകളുടെ പ്രിലിമിനറി സ്റ്റേജ് ടു ചോദ്യങ്ങളാണ് ഇനി അടുത്ത ക്ലാസ് മുതൽ ചെയ്യുന്നത്. അപ്പൊ ഡിഗ്രി പ്രിലിമിനറി വണ്ണും കഴിഞ്ഞു, പ്രിലിമിനറി ടുവും കഴിഞ്ഞു, ഇനിയുള്ളത് സ്റ്റേജ് വണ്ണും കഴിഞ്ഞു, ഇനിയുള്ളത് ഏതാണ്? സ്റ്റേജ് ടു ആണ്.